The future spaceships will be truly enormous. Why, Elon? Because why do we need to build a city on Mars with 1 million people on it? I mean, I just think that there have to be reasons that you get up in the morning and you want to live. Like, why do you want to live? What's the point? What inspires you? What do you love about the future? And if we're not out there, if the future does not include being out there among the stars and being a multi-planet species. ഈ നേരിട്ട് ഇടപഴകുമ്പോൾ വളരെ സൈലന്റ് ആയിട്ടുള്ള അമലിന്റെ ക്യാമറയുടെ മുമ്പിലെ ട്രാൻസ്ഫോർമേഷൻ അപാരമാണ്. ആ എനർജിയിൽ നിന്നുകൊണ്ട് അവൻ ചെയ്യുന്ന ഓരോ വീഡിയോസിലും അവൻ്റെതായിട്ടുള്ള ഒരു ലോഗമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചാനലിന്റെ പേരും വളരെ ആപ്റ്റാണ്. പവർ സ്റ്റില്ലാർ. അവൻ കാണിക്കുന്നുണ്ടല്ലോ, പലതും കോമാളിത്തരങ്ങളാണെന്ന് തോന്നിയാലും പക്ഷെ കുറേ ജീവിതങ്ങൾ അവൻ്റെ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ഒട്ടും ശ്രദ്ധിക്കാതെ പോകുന്ന കുറേ ജീവിതങ്ങളുണ്ട്. നമുക്ക് കാണാൻ ചിലപ്പോൾ താല്പര്യവും സമയം കാണത്തില്ല, പക്ഷേ അതൊരു നർമ്മ രൂപേണ അവൻ കാണിച്ച് നമ്മുടെ ഉള്ളിലോട്ടും ആ ജീവിതങ്ങളിലെ ഇമ്പാക്റ്റ് നമുക്ക് ഉണ്ടാക്കി തരുന്ന അവൻ്റെ കഴിവ്, ആ ബ്രില്യൻസാണ്. എൻ്റെ പേര് അല്ലാ ബഖഷ് ഖാൻ. എൻ്റെ പേരെന്നാ? ലിസി. എനിക്ക് തന്നെ കിട്ടിയില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ കുഞ്ഞു ഗേൾഫ്രണ്ട്. പ്രത്യേക ആസാംകാരനാണ്. വീഡിയോ എടുക്കാൻ സേഫ്റ്റി പിൻ ട്രേഡ് ചെയ്ത് വീടില്ലാത്ത ഒരാൾക്ക് വീട് മേടിച്ചു കൊടുക്കാൻ. ഞാനിപ്പോൾ കോട്ടയത്താണ് ഇരിക്കുന്നത്. എൻ്റെ പുറകിൽ കാണുന്നതാണ് സ്പൈഡർമാൻ. രാത്രിയിൽ ഞാൻ വേഷം മാറി സൊമാറ്റോയിൽ ഫുഡ് ഡെലിവറി ചെയ്യാൻ ഇറങ്ങി. കമോൺ ഗൈസ്. ഇടത്തോട്ട് പോകണോ വലത്തോട്ട് പോകണം? റോബർട്ട് ഫ്രോസ്റ്റ് പറഞ്ഞേക്കുന്ന നമ്മളെപ്പോഴും ഇടത്തോട്ട് പോകണം. റോബർട്ട് ഫ്രോസ്റ്റ്